ദേ ഈ വരുന്ന ഐറ്റം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? റെഡ് മുള്ളറ്റ് പെപ്പർ ബാർബിക്യൂ, പിന്നെ റെഡ് മുള്ളറ്റ് സ്വീറ്റ് ആൻഡ് സ്പൈസി ബാർബിക്യൂ ആണ്. ഡിഫറെന്റ് സ്റ്റൈൽ ഓഫ് പ്രസന്റേഷനിൽ വരുന്ന ഒരു ഗ്രിൽഡ് ഐറ്റം ആണിത്. ഇത് മഷ്റഫി റൈസും റെഡ് മുള്ളറ്റ് പെപ്പർ ബാർബിക്യൂ. മന്തി റൈസും ഒക്കെ കഴിച്ചു മടുത്തവർക്ക് മഷ്റഫി റൈസിന്റെ ഒപ്പം റെഡ് മുള്ളറ്റ് പെപ്പർ ബാർബിക്യൂ അല്ലെങ്കിൽ സ്വീറ്റ് ആൻഡ് സ്പൈസി ബാർബിക്യൂ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഇത് മാത്രമല്ല മഷ്റൂം ബർഗർ, സദൺ ഫ്രൈഡ് ബർഗർ, ക്രഞ്ചി പ്രോൺസ്, മൊറോക്കൻ ഓംലെറ്റ്, ഇസ്താംബുൾ മാക്രോ, കൂടാതെ ഗ്രിൽഡ് മിക്സ്ഡ് ഹെൽത്തി പ്ലാറ്ററും കൂടി ഉണ്ട്. അതിൽ ഗ്രിൽഡ് ചിക്കൻ, ഫലാഫൽ, വെജീസ്, ഹുമ്മൂസ്, ബ്രെഡ്സ് വരുന്നുണ്ട്. ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുന്ന ഡയറ്റ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഫുഡ് പോലെ തന്നെ അടിപൊളിയാണ് ഇവരുടെ ആംബിയൻസും. ഒരു കാടിന് നടുക്കിരുന്ന് ഫുഡ് കഴിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയ്ക്കും പ്ലാൻസ് ഇവിടെ ഉണ്ട്. നെക്സ്റ്റ് ട്രൈ ചെയ്ത് ഡ്രൈ ഫ്രൂട്ട്സ് സ്മൂത്തി മീലും പീനട്ട് ബട്ടർ ഷേക്കുമാണ്. ഡ്രൈ ഫ്രൂട്ട്സ്, ബനാന, ഡേറ്റ്സ്, മുസ്ലി, പോമഗ്രാനൈറ്റ്, ഹണി, കോക്കനട്ട് മിൽക്ക്, യോഗട്ടൊക്കെ വെച്ചുള്ള ഐറ്റമാണ് ഡ്രൈ ഫ്രൂട്ട് സ്മൂത്തി മീൽ. അവസാനം നല്ലൊരു കോഫിയും കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ടൗണിലെ തിരക്കൊക്കെ മാറി നല്ലൊരു ആംബിയൻസിൽ ഇരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ നേരെ മുട്ടം മെട്രോയാന്റെ അടുത്തുള്ള കഫേ ഹബീബിലേക്ക് വിട്ടു. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്.